മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ്, സംവിധായകൻ എന്നീ നിലകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ശ്രീ ലോഹിതദാസ് നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് 12 വർഷം പിന്നിട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ചെറുകഥാരചനയിലൂടെയും തുടർന്ന് നാടകരചനയിലൂടെയും മലയാള സിനിമയിലെത്തിപ്പെട്ട ലോഹിതദാസ് 44 ചിത്രങ്ങൾക്ക് തിരക്കഥ രചിച്ചിട്ടുണ്ട്. അതിലെ 6 എണ്ണത്തിന് സംസ്ഥാന അവാർഡും 1 ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തനിയാവർത്തനവും കിരീടവും ചെങ്കോലും അമരവും ജോക്കറും കന്മദവും അരയന്നങ്ങട വീടും വീണ്ടും ചില വീട്ടുകാര്യങ്ങളും കസ്തൂരിമാനും നിവേദ്യവും അടക്കമുള്ള ചിത്രങ്ങൾ മലയാളികളെ ഏറെ ആകർഷിച്ച തിരക്കഥാ രചനകളായിരുന്നു അവയൊക്കെ. കന്മദത്തിലെ നായകവേഷത്തിലൂടെ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. ലക്കടിക്ക് അടുത്തുള്ള അകലൂരിലെ അമരാവതി എന്ന വീട്, ഒരു സമയത്ത് ഒരു ഷൂട്ടിങ്ങുമായി അദ്ദേഹം അവിടെ എത്തുകയും തനിക്കേറെ ഇഷ്ടപ്പെടുകയും പിന്നീട് അത് സ്വന്തമാക്കുകയും ചെയ്തു. ആ അമരാവതിയിലെ വീട്ടിലിരുന്നാണ് അദ്ദേഹം തൻ്റെ പല തിരക്കഥകളും രചിച്ചത്. മലയാളത്തിൻ്റെ നികത്തനാവാത്ത നഷ്ടങ്ങളിലൊന്നാണ് ലോഹിതദാസിൻ്റെ മരണം, അദ്ദേഹത്തിൻ്റെ വേർപാട്. കുടുംബചിത്രങ്ങൾ ഒരുക്കുന്നതിൽ വളരെയേറെ ശ്രദ്ധിക്കുന്ന ലോഹിതദാസ്. തൻ്റെ നാട്ടിൻപുറത്തെയും തൻ്റെ സഹപാഠികളെയൊക്കെ കഥാപാത്രങ്ങളായി കൊണ്ടുവരാനുള്ള തന്മയതായ ഒക്കെയും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നതും ഈ അമരാവതിയുടെ നിവേദ്യത്തിലടക്കം ഗാനങ്ങൾ രചിച്ച് അദ്ദേഹം ഗാനരചനയിലും തൻ്റെതായ കയ്യൊപ്പുകൾ പതിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദീർഘസ്മരണയ്ക്ക് മുൻപിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.